ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷഡ്പദങ്ങളിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ജീവികളിൽ ഒന്നാണ് തേനീച്ചകൾ. കാരണം ഇവയ്ക്ക് തേൻ ശേഖരിക്കുന്നത് മുതൽ ഇവയുടെ കൂട്ടത്തിലുള്ളവർക്ക് ജോലി വീതിക്കുന്നതിൽ വരെ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഇതുപോലെ തന്നെ ഇവ താമസിക്കുന്ന തേനീച്ച കൂടുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. കാരണം തേനീച്ച കൂട്ടിലുള്ള അറകളെല്ലാതും ഹെക്സഗൺ ആകൃതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഇവയൊന്നും ത്രികോണത്തിലും ചതുരത്തിലും ഒന്നും കാണാൻ സാധിക്കുന്നതല്ല. ഇതിനുള്ള കാരണമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെല്ലാവരും വെള്ളത്തിന്റെ കുമിളകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവയെല്ലാം ഗോളാകൃതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിനുള്ള കാരണം ദ്രാവകങ്ങൾക്കുള്ള സർഫസ് ടെൻഷൻ എന്ന പ്രോപ്പർട്ടി മൂലം ഇവയ്ക്കെല്ലാം ചെറിയ വിസ്തീർണത്തിലും ചെറിയ ചുറ്റളവിലും ഒതുങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നു. അതുപോലെ മറ്റുള്ള ഷേപ്പുകളെക്കാളും കുറഞ്ഞ വിസ്തീർണത്തിൽ കൂടുതൽ വോളിയം ഉൾക്കൊള്ളിക്കാനുള്ള കഴിവ് ഗോളങ്ങൾക്കും കുറഞ്ഞ ചുറ്റളവിൽ കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളിക്കാനുള്ള കഴിവ് വൃത്തത്തിനുമാണ് ഉള്ളത്. ഇതുമൂലമാണ് കുമിളകളെല്ലാതും ഗോളാകൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒന്നിൽ കൂടുതൽ വൃത്തങ്ങളും ഗോളങ്ങളും വരുമ്പോൾ ഈ സ്ഥിതി മാറുന്നു. കാരണം ഒന്നിൽ കൂടുതൽ ഗോളങ്ങളും വൃത്തങ്ങളും അറേഞ്ച് ചെയ്യുമ്പോൾ കുറഞ്ഞ പക്ഷം ഒരു 10% ഗ്യാപ്പുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഗ്യാപ്പുകൾ ഇല്ലാതെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഷേപ്പുകൾ ത്രികോണങ്ങളും ചതുരങ്ങളും ഹെക്സഗണുകളും മാത്രമാണ്. ഇതിൽ തന്നെ കുറഞ്ഞ ചുറ്റളവിൽ കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളിക്കുന്നത് ഹെക്സഗണാണ്. ഇതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ കുമിളകൾ യോജിപ്പിക്കുമ്പോൾ ഹെക്സഗൺ ഷേപ്പ് ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി തേനീച്ചകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ തേനുകൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ഈ അറകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ അറകൾ ഉണ്ടാക്കാൻ ആവശ്യമായ മെഴുകുകൾ ഉണ്ടാക്കാൻ തേൻ ശേഖരിക്കുന്നതിനേക്കാളും അവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ചുറ്റളവിൽ കുറഞ്ഞ മെഴുകുകൾ കൊണ്ട് വലിയ അറകൾ ഉണ്ടാക്കാൻ സാധിച്ചാൽ അതായിരിക്കും അവർക്ക് കൂടുതൽ ഉപകാരപ്രദമാക്കുക. അതുകൊണ്ടാണ് ഇവയെല്ലാം ഹെക്സഗൺ ഷേപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഈ അറകളെല്ലാം ഹെക്സഗൺ ഷേപ്പ് സ്വീകരിക്കുന്നത് തേനീച്ചകളുടെ അറിവോടെയല്ല, മറിച്ച് തേനീച്ചകൾ വൃത്താകൃതിയിലാണ് ഈ അറകൾ ഉണ്ടാക്കുന്നത്. പിന്നീട് അവിടുത്തെ ചൂട് മൂലം ഈ മെഴുകുകൾ ഉരുകുകയും ഈ മെഴുകിന്റെ സർഫസ് ടെൻഷൻ മൂലമാണ് ഇവയെല്ലാം ഹെക്സഗൺ ഷേപ്പിലാകുന്നത്. ഈ പ്രത്യേകത തേനീച്ച കൂടുകൾക്കും കുമിളകൾക്കും മാത്രമുള്ളതല്ല, മറിച്ച് ലാവകൾ കൊണ്ടുണ്ടാകുന്ന പാറകൾ മുതൽ പ്രാണികളുടെ കണ്ണുകൾ വരെ ഈ ഹെക്സഗൺ ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. അതായത് ഈ ഹെക്സഗൺ ഷേപ്പിനോട് പ്രകൃതിക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായി കാണാം. അതുവരെ ഇറ്റ്സ് മീ അക്ഷയ് സൈനിങ് ഓഫ്. ബൈ.